മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. നമ്മൾ വേദനാജനകമായ, ഭീകരമായ, ഭയമുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന നെഗറ്റീവ് ഇമോഷൻസും ഫീലിംഗ്സും ഉളവാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളെല്ലാം കേൾക്കുകയോ കാണുകയോ ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ നമ്മളുടെ ശരീരത്തിൽ 5 തരത്തിലുള്ള ബയോകെമിക്കൽ ചേഞ്ചസ് ഉണ്ടാകും അത്രേ. ഇതിലൊന്ന് നമ്മുടെ ബ്രെയിൻ വേവ്സ്, ഇ ജി ഇലക്ട്രോ എൻസഫലോഗ്രാമിലൂടെ നോക്കുകയാണെങ്കിൽ ബ്രെയിൻ വേവ്സിൽ കാര്യമായ മാറ്റം ഉണ്ടാവും. നോർമലി ബീറ്റ ലെവലിൽ 11.3 11.8 സൈക്കിൾസ് പെർ സെക്കൻഡിൽ ഇരിക്കുന്ന ബ്രെയിൻ വേവ്സ് അത് വളരെ കൂടുകയും 28.3 വരെ എത്തുകയുമെല്ലാം ചെയ്യും. അതുപോലെ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, ബ്ലഡ് പ്രഷർ കൂടും, കൊളസ്ട്രോൾ ലെവൽ 180 നിന്ന് 240 വരെ എത്താൻ സാധ്യതയുണ്ട്. തിരിച്ചു വളരെ സ്ലോ ആയിട്ടേ വരുള്ളൂ. അഡ്രിനാലിന്റെ ലെവൽ കൂടും. അഡ്രിനാലിന്റെ ലെവൽ കൂടിയാൽ ശരീരത്തിലെ മൊത്തം ബാലൻസ് തന്നെ മാറും. പലപ്പോഴും ദേഷ്യപ്പെടുമ്പോഴും ഭയാനകമായ വല്ലതും കേൾക്കുമ്പോൾ ശരീരം വിറയ്ക്കാനുള്ള കാരണം ഈ അഡ്രിനാലിന്റെ ലെവലിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ്. 5 നെഗറ്റീവുകളാണ് ശരീരത്തിൽ ഉണ്ടാവുന്നത്. തിന്മകൾ കേൾക്കുകയും കേൾപ്പിക്കുകയും കാണുകയും കാണിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചർച്ച ചെയ്യിപ്പിക്കുകയും ചിന്തിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുമ്പോൾ അപ്പൊ ഈ ഒരു സന്ദേശം ഗർഭിണികളായ സ്ത്രീകളിലെ കേൾക്കുന്നതും കാണുന്നതിൽ നിന്നും കുട്ടിക്കുണ്ടാകുന്ന വേദനാജനകമായ അവസ്ഥ വളരെയധികം സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഹാർട്ട് പേഷ്യന്റിന് ഭയാനകമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള സീൻ കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നത് ഹാർട്ട് അറ്റാക്കിന്റെ ലെവലിൽ തന്നെയാണ്. തലചുറ്റി വീഴുന്നവരുണ്ട്, BP കയറിയിട്ട് താഴെ വീഴുന്നവരുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് എന്തെങ്കിലും കേൾക്കുകയോ കാണുകയോ ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ ചെയ്യുമ്പോഴാണ്. ഇവിടെയാണ് നമ്മളുടെ വേദ പ്രാർത്ഥന, ഭദ്രം കർണേഭി ശൃണുയാമദേവ. ഭദ്രം, ഗ്ലോറിയസ് ആയിട്ടുള്ള, മംഗളകരമായിട്ടുള്ള, കർണേഭി അസ്മാകം കർണേഭി ഭദ്രമേവ ഹേ ദേവ ശൃണുയാമ. ഞങ്ങളുടെ ചെവികളിലൂടെ, എന്റെ ചെവിയിലൂടെയല്ല, ഞങ്ങളുടെ പ്ലൂരലാണ്, ഞങ്ങളുടെ ചെവികളിലൂടെ മംഗളകരമായിട്ടുള്ളത് കേൾക്കാനിട വരട്ടെ. ഭദ്രം പശ്യേമ അക്ഷധർയജത്രാഹ അസ്മാകം അക്ഷവിഹി ഭദ്രമേവ പശ്യാമ. ഞങ്ങളുടെ കണ്ണുകളിലൂടെ മംഗളകരമായിട്ടുള്ളത് മാത്രം കാണാൻ ഇടവരട്ടെ. ഇപ്പൊ ചിരികളിലൂടെ മംഗളകരമായിട്ടുള്ളത് കേൾക്കുക, കണ്ണുകളിലൂടെ മംഗളകരമായിട്ടുള്ളത് കാണുക. സ്ഥിരൈരംഗൈഹി തുഷ്ടുവാഗം സസ്തനോഭിർവ്യശേമ ദേവഹീതം യദായുഹു. ആ വരിയുടെ ഘടന നോക്കുക, ഇത് ഉപനിഷത്തിലെ ഒരു ശാന്തിമന്ത്രവും കൂടിയാണ്. സ്ഥിരൈരംഗൈഹി, ആരോഗ്യമുള്ള അവയവങ്ങളാൽ, തുഷ്ടുവാഗം സസ്തനൂപിഹി, ആരോഗ്യമുള്ള അവയവങ്ങൾ കൊണ്ട് ചൈതന്യവത്തായ സന്തോഷിക്കുന്ന ശരീരം, ചൈതന്യവത്തായ ശരീരം, യദായുഹു എത്ര കാലം നിലനിൽക്കുന്നുവോ, ആരോഗ്യമുള്ള അവയവങ്ങളാൽ നിർമ്മിതമായ ശരീരം എത്ര കാലം നിലനിൽക്കുന്നുവോ അത്രയും കാലം ദേവഹീതം, ഈശ്വരീയമായ നന്മ നിറഞ്ഞ പ്രവൃത്തികൾ ചെയ്യുവാൻ ഇടവരട്ടെ. നല്ല പ്രാർത്ഥനയാണ്, ശാന്തിമന്ത്രമാണ്. മനസ്സിന്, ചുറ്റുപാടുകൾക്ക്, പ്രകൃതിക്ക് പോലും ശാന്തി വരുത്തുന്ന ഉപനിഷത്തുക്കളുടെ ശാന്തിമന്ത്രമാണ് ഇത്. ഇന്നുകൂടി പറയാം, ശരിക്ക് ഭദ്രം കർണേഭി ശൃണുയാമ ദേവ, ഈശ്വര ഞങ്ങൾ മംഗളകരമായിട്ടുള്ളത് കേൾക്കുവാനുള്ള അവസരം തരണമേ.
ഭദ്രം പശ്യേമാ ക്ഷതറിയ ജത്രാഹ, മംഗളകരമായിട്ടുള്ളത് കാണാനുള്ളിട വരുത്തേണമേ. സ്ഥിരൈരംഗൈഹി തുഷ്ടുവാഗംസ്ഥനോഭ്യർവ്യശേമ ദേവഹീതം യഥായുഹു. എത്ര ആയുസ്സാണോ ജഗദീശ്വരൻ ഞങ്ങൾക്ക് കൽപ്പിച്ചിരിക്കുന്നത്, അത്രയും കാലം ആരോഗ്യമുള്ള അവയവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രവർത്തനോന്മുഖമായിരിക്കുന്ന ശരീര ദേവഹിതങ്ങളായ നന്മകൾ ചെയ്യുവാനിട വരുത്തേണമേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും, നന്മ നിറഞ്ഞത് പ്രവർത്തിക്കുക എന്ന വാക്കുകളുടെ അർത്ഥം, ലക്ഷ്യവും നന്മ നിറഞ്ഞതായിരിക്കണം, മാർഗവും നന്മ നിറഞ്ഞതായിരിക്കണം. ലക്ഷ്യം നന്മ നിറഞ്ഞതും മാർഗം തെറ്റ്, അല്ലെങ്കിൽ മാർഗം ശരി ലക്ഷ്യം തെറ്റ്, രണ്ടായാലും തെറ്റാണ്. ഇപ്പൊ മാർഗവും ലക്ഷ്യവും നന്നാണെങ്കിൽ മാത്രമേ ദേവഹീതം എന്ന വാക്കിന് അർത്ഥം വരുന്നുള്ളൂ, ആ പ്രവൃത്തിക്ക് ദേവഹിത പ്രവർത്തനം എന്ന് പറയാൻ സാധിക്കുള്ളൂ. നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിപ്പിക്കുക, അർത്ഥവും പഠിപ്പിക്കുക, സന്ദേശവും പഠിപ്പിക്കുക. പ്രണാമം, നമസ്കാരം.